കിളികളുടെ മൃത്യു എനിക്കെന്നും ഒരു നിഗൂഢതയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കൂട്ടിലടച്ച് വളർത്തുന്ന കിളികളുടെ മരണത്തെക്കുറിച്ചല്ല. മനുഷ്യനോടോ മനുഷ്യനിർമ്മിത യന്ത്രങ്ങളോടോ ഉള്ള സമ്പർക്കത്താൽ കിളികൾക്ക് സംഭവിക്കുന്ന മൃത്യു എൻ്റെ വിഷയമല്ല. പറന്നുപോകവേ ആകസ്മികമായി കറണ്ട് കമ്പിയിൽ അല്ലെങ്കിൽ വണ്ടിച്ചക്രങ്ങൾക്കിടയിൽ കുടുങ്ങി ചത്തുപോകുന്ന കാക്കകളുടെ ശരീരം വെച്ചും ഞാനതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കില്ല. അവസാനത്തെ പറക്കലിന് മുമ്പ് തന്നെ ഇത് അവസാനത്തെ പറക്കലാണ് എന്ന് മനസ്സിലാക്കുന്ന ആ ക്ഷണത്തിലും ഞാൻ കിളിയെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. സമയത്തിനും ഭൂപടങ്ങൾക്കും വെളിയിൽ ഒരിടത്തേക്ക് ചിറക് നിർത്തി പറന്നു ചെന്ന് അസാധ്യമായ ഏതോ ഒരു വൃക്ഷത്തിൻ്റെ ചില്ലയിൽ ധ്യാനനിരതമായിരുന്ന് ഒരു അദൃശ്യ പക്ഷിയായി മാറുന്നത്. അതും ഒന്ന് കാണാനേ ആഗ്രഹമുള്ളൂ. കാരണം കിളികളുടെ മനസ്ഥൈര്യമോ പറക്കലോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ ചെയ്യാൻ പോകുന്നത് മരണത്തിലെങ്കിലും കിളികളെ പോലെ ആവാൻ ഒരു പരിശ്രമം മാത്രമാണ്.